ഇങ്ങനെയുള്ള ഒരു പഴയകാലത്തെ ഹോം തിയേറ്റർ ബ്ലൂടൂത്ത് ആക്കി മാറ്റാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മൾ എന്തൊക്കെ ചെയ്യണം? അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചെറിയ ഡിസ്ക്രിപ്ഷനാണ് ഈ വീഡിയോ. ഇപ്പോൾ ഇത് പഴയകാലത്തെ ഹോം തിയേറ്റർ എന്ന് പറയുമ്പോൾ അത് ബ്ലൂടൂത്ത് ഒന്നും ഇല്ലാത്ത ടൈപ്പാണ്. പണ്ടത്തെ USB നമ്മളെ പെൻഡ്രൈവും FM SD കാർഡും മാത്രമുള്ള ടൈപ്പ് ഹോം തിയേറ്ററാണ്, ഇമ്പെക്സിൻ്റെ ഹോം തിയേറ്ററാണ്. അത് മാത്രമല്ല, ഇത് മാനുവൽ കൺട്രോളാണ്, ഡിജിറ്റൽ കൺട്രോൾ അല്ല. കാണാൻ നല്ല രസമുള്ള ഒരു ടൈപ്പ് ഹോം തിയേറ്റർ. നോക്കിയ ഇതിനകത്തൊരു ഇൻഡിക്കേറ്റർ ഉണ്ട്, ഒരു ബ്ലൂ ഇൻഡിക്കേറ്റർ ഈ ഏരിയ ലൈറ്റ് കത്തുന്നുണ്ട്. ഇനി ലൈറ്റ് നമ്മളെ സൗണ്ടിനനുസരിച്ചിട്ട് വ്യൂ മീറ്റർ ഉണ്ടോ എന്നുള്ളത് അറിയില്ല, അപ്ലൈ ചെയ്ത് നോക്കിയറിയാം. ഇവിടെ ആയിരുന്നു ഈ ഇതിൻ്റെ USB പാനൽ പഴയതുണ്ടായിരുന്നത്. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്, USB ഡിറ്റക്ട് ആവണില്ല. അപ്പോൾ അത് USB ബ്ലൂടൂത്ത് ആക്കി കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇതിനകത്ത് ഉള്ള ഓപ്ഷൻസ് എങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകിച്ച് ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു ബേസ് കൺട്രോൾ ഇവിടെ ഉണ്ട്, അതായത് സബിന് വേണ്ടി സ്പെഷ്യൽ ഒരു കൺട്രോൾ ഉണ്ട്, 2 ഇൻപുട്ട് 2 ഔട്ട്പുട്ട്, അത്ര വളരെ സിമ്പിൾ. 2.1 ഇതിൻ്റെ ബോർഡ് അയച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് 2 20 30 3 3 20 30 IC ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്, ഒരു സബിനും 2 ചാനലിനും. അപ്പോൾ ഈ ഏരിയയിലൊന്നും നമുക്കിപ്പോൾ USB കയറ്റാൻ വേണ്ടിയിട്ട് ഈ ഏരിയയിലൊന്നും കൈ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ പാനലിൻ്റെ, അതായത് USB പഴയ പാനലിൻ്റെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഒരുപാട് ചോദിക്കുന്നുണ്ട് എല്ലാവരും, അതായത് ഇത് പഴയ ഹോം തിയേറ്റർ ഞാൻ എങ്ങനെ ബ്ലൂടൂത്ത് ആക്കും, അത് എങ്ങനെ ഫിറ്റ് ചെയ്യണം, ഏത് വയറെടുക്കണം, കണക്ഷൻ എങ്ങനെ എടുക്കണം എന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പഴയ പാനലാണിത്. ഇത് ഞാനിവിടെ കട്ട് ചെയ്താണ് നമുക്ക് പാനൽ ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ ഈ ബട്ടൺസും ഈ ഭാഗത്തുള്ള ഈ ബോർഡും ഉണ്ടായിരുന്നു, ഇതാണ് അതിനകത്ത് ഉണ്ടായിരുന്ന ബോർഡ്. അപ്പോൾ ഇത് ഒഴിവാക്കി നമുക്ക് ഇപ്പോൾ സാധാരണ ഒരു ബ്ലൂടൂത്ത് പാനൽ അതിനകത്ത് ഉപയോഗിക്കാം. അപ്പോൾ മാനുവൽ കൺട്രോൾ ആയിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ഈ ബോർഡ് ഫിക്സ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതേസമയം ഇത് ഡിജിറ്റൽ ഇൻപുട്ട്, അതായത് സ്വിച്ചിങ് ഒക്കെ ഉള്ള ടൈപ്പാണെങ്കിൽ, റിമോട്ടിൽ സ്വിച്ചിങ് ഒക്കെ ഉള്ള ടൈപ്പാണെങ്കിൽ ഇതിൻ്റെ ഫിറ്റിങ്സിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമുക്ക് ആ സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യേണ്ടി വരും, അതേപോലെ തന്നെ സ്റ്റാൻഡ് ബൈയിൽ ഓണായിട്ട് ഈ USB ഡിറ്റക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടി വരും, ആ ഓപ്ഷനിലുള്ള കണക്ഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ഹോം തിയേറ്ററുകളിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം വരുമോ മാത്രം അതിനെപ്പറ്റി പറയാം. അതല്ലെങ്കിൽ നമുക്ക് എക്സ്റ്റേണലി ഒരു പ്രിയാമ്പ് ഉണ്ടാക്കിയിട്ട് ആ ഹോം തിയേറ്ററിനകത്തേക്ക് ഇപ്പോൾ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്താൽ നമുക്ക് USB ബ്ലൂടൂത്ത് ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഏത് HDMI ഏത് വേണം ഉപയോഗിക്കാം, അതേപോലെ തന്നെ ഇതിലും ഉപയോഗിക്കാം. പക്ഷേ ഇവർക്ക് അങ്ങനെ 2 പീസായിട്ട് വേണ്ട, ഒറ്റ ഒരു ഡിവൈസിനകത്ത് എല്ലാം കൂടി ഉൾക്കൊള്ളിക്കാനുള്ള ആവശ്യമുള്ളതുകൊണ്ടാണ് ഇതിനകത്ത് തന്നെ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടത് ഇത് സിഗ്നലിൽ നിന്ന് ഇൻപുട്ടും ഒന്നും ഔട്ട്പുട്ടുമാണ്, അതായത് ഓക്സ് ഇന്ന് വന്നിട്ട് നമ്മളെ ഈ പാനൽ ബോർഡിൽ നിന്ന് സെലക്ട് ആവും, നമുക്കൊരു ഓഡിയോ ഔട്ടും ഉണ്ടാവും, അത് രണ്ടും ഈ ഏരിയയിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ ഇത് ഒന്ന് USB പാനലിൻ്റെ ഔട്ട്പുട്ട് ആയിരിക്കാം, ഇതൊന്ന് ഓക്സ് ഇൻപുട്ട് ആയിരിക്കാം. അത് ഇവിടെ നിന്ന് സ്വിച്ച് ചെയ്യുമ്പോൾ നമ്മളിവിടെ ഇൻപുട്ട് സെലക്ട് ചെയ്യുമ്പോൾ അത് മാറുന്നത്. ഇത് FM ആൻറ്റിന അല്ലെങ്കിൽ എർത്ത് ഏതെങ്കിലും ഒന്നായിട്ട് വരും. അപ്പോൾ അത് ആ ബാക്ക് സൈഡ് നോക്കിയാൽ മനസ്സിലാവും. അതേപോലെ തന്നെ ഈ പാനലിലേക്ക് നമുക്ക് വേണ്ടത് 5 വോൾട്ട് ഇൻപുട്ട്, ഒരു ഓക്സ് ഇൻപുട്ട്, ഒരു ഔട്ട്പുട്ട്. അപ്പോൾ അങ്ങനെ 3 ഓപ്ഷനാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ കണക്ഷൻ മൊത്തം ഇതിലേക്ക് കൊടുത്താൽ പണി കഴിഞ്ഞു, ഇതിവിടെ സ്ക്രൂ ചെയ്യുക, അത്ര പണിയുള്ളൂ. നമ്മളിവിടെ 5 വോൾട്ട് വരുന്നുണ്ടോ, അത് കറക്റ്റായിട്ട് റെഗുലേറ്റഡ് ആണോ, 12 വോൾട്ട് ആണോ വരുന്നത്, ഞാൻ ബോർഡിൽ നിന്നാണോ റെഗുലേറ്റ് ചെയ്തിരുന്നത്, അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അത് നമ്മളിവിടെ ചെക്ക് ചെയ്ത് നോക്കണം. ഈ റെഡ് ആൻഡ് ബ്ലാക്ക് ആയിരിക്കാം പവർ സപ്ലൈ, അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇതേപോലെ മൾട്ടിമീറ്റർ എടുക്കുക, നമ്മൾ അതിൻ്റെ 20 വോൾട്ട് റേഞ്ചിൽ ഇടുക. കാരണം 5 വോൾട്ട് ആണോ 12 വോൾട്ട് ആണോ അല്ലേ എന്നാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ആ റേഞ്ചിന് മേലുള്ള ഒരു റേഞ്ചിൽ നമ്മൾ മൾട്ടിമീറ്റർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടെ മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്യുക. റെഡ് ആൻഡ് ബ്ലാക്ക് നോക്കുമ്പോൾ നമ്മളിവിടെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ 5.17 18 ആ ഒരു കറക്റ്റായിട്ട് റിലേറ്റഡ് 5 വോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ വോൾട്ടേജ് വരുന്ന കറക്റ്റായ സ്ഥിതിക്ക് ഇനി ഇതിൻ്റെ ഇൻപുട്ടും, അതായത് ഓക്സ് ഇൻപുട്ടും, നമ്മളെ ഓഡിയോ ഔട്ട്പുട്ടും ഏതാണെന്ന് കണ്ടെത്തണം. ഈ വയറ് എന്താണെന്ന് നോക്കണം. അപ്പോൾ ആ വയർ ഇവിടെ ഏതാ ബ്ലാക്ക് വയർ വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ ഗ്രൗണ്ടാണ് ആ വയർ. അപ്പോൾ USB പാനലിലേക്കുള്ള സ്ട്രോങ് ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. അപ്പോൾ അത് കപ്പാസിറ്ററിൻ്റെ ആ ഏരിയയിൽ വന്നിട്ട് ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ട് ആ വയർ. അപ്പോൾ നമ്മൾ പാനലിൻ്റെ മുകളിലും ആ വയർ തന്നെ ഗ്രൗണ്ടിൽ കൊടുക്കണം. അത് ഗ്രൗണ്ടിനുള്ളൊരു ഓപ്ഷൻ, അതായത് USB സോക്കറ്റിൻ്റെ മുകളിൽ കൊടുത്താൽ നമുക്ക് നോയ്സ് ഇല്ലാതെ വളരെ ക്ലീൻ ആയിട്ടുള്ള സൗണ്ട് കിട്ടും. അതേപോലെ ഇനിയിപ്പോൾ അറിയേണ്ടത് ഈ രണ്ട് വയർ ഏതാണ് ഷീൽഡ് വയർ എന്നാണ്. അപ്പോൾ അത് ഇവിടെ നിന്ന് പതുക്കെ ഒന്ന് വലിച്ചു വെക്കുമ്പോൾ നമുക്കിവിടെ കാണുന്നത് ഈ വയറ് വരുന്നത് ഒന്ന് ഈ ഓഡിയോ ഇന്നാണിത്, രണ്ടാമത് നോക്കുമ്പോൾ ഓക്സ് ഇൻപുട്ടാണ്. അപ്പോൾ ബോർഡിൽ നിന്ന് ഓക്സ് സെലക്ട് ആയിട്ട് വരുന്ന ഈ വയറാണ് ഇതിൻ്റെ കൂടെ കാണുന്ന ഈ വയർ. പിന്നെ ഒരു വയർ ഇതിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് അങ്ങോട്ട് അകത്തേക്ക് പോകുന്നത് അതിൻ്റെ വോളിയം കൺട്രോളിന് വേണ്ടിയിട്ടുള്ള വയറാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് കാലത്തെ പരിചയം കൊണ്ടും മനസ്സിലാക്കിയെടുക്കുക. അതല്ലെങ്കിൽ മൾട്ടിമീറ്റർ വെച്ചിട്ട് ട്രേസ് ചെയ്ത് ചെക്ക് ചെയ്ത് മനസ്സിലാക്കുക. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഹോം തിയേറ്റർ മാനുവൽ കൺട്രോളുള്ള ടൈപ്പാണ്, ഇതേപോലെ ഒരു സിമ്പിൾ സർക്യൂട്ട് ആയിട്ടാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ USB ബ്ലൂടൂത്ത് ചെയ്യാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇനി നമുക്കൊന്നും നോക്കണ്ട, നമുക്ക് ഇതിൽ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ നോക്കിയാൽ നമ്മൾ ആ കണക്ഷൻ മൊത്തം കൊടുത്തു കഴിഞ്ഞു, അതായത് ഓക്സ് ഇൻപുട്ട് കൊടുത്തു, നമ്മൾ ഓഡിയോ ഔട്ട്പുട്ട് കൊടുത്തു, നമ്മൾ പവർ സപ്ലൈ 5 വോൾട്ടും കൊടുത്തു. ഇനി ഇതിനകത്ത് ബാലൻസ് ഉള്ള ഈ ഒരു ബ്ലാക്ക് വയർ, ഗ്രൗണ്ട് വയർ, അത് നമ്മളിവിടെ USB സോക്കറ്റിൻ്റെ മുകളിലാണ് സോൾഡർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്കിവിടെ ഈ ബ്ലൂടൂത്ത് പാനൽ ഫിറ്റ് ചെയ്യാൻ പറ്റി. ഇനി ഒന്ന് ആദ്യം കണക്ഷൻ ഒന്ന് പ്ലേ ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഇത് സ്ക്രൂ ചെയ്യാം. അപ്പോൾ കണക്ഷൻ എല്ലാം കൊടുത്ത് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഓൺ ചെയ്യാം. ഹായ് വന്നു.
ഫോണ് ആദ്യം കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അതുകൊണ്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. വോളിയം കൂട്ടി നോക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബ്ലൂടൂത്ത് ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റി. നമ്മൾ പാനൽ എത്ര സിമ്പിളായിട്ട് എത്ര കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റി അല്ലേ. അത് മാനുവലായതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത് ഇനി ഇതിവിടെ സ്ക്രൂ ചെയ്യാം. പവർ ഓഫ് ചെയ്യുക, എന്നിട്ട് ഫിറ്റിങ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഓൺ ചെയ്യാം. അപ്പോൾ അതിന് ആദ്യം നമ്മൾ ഈ രണ്ട് സംഭവം, ഇതിൻ്റെ പഴയ പാനലിൻ്റെ പീസ് രണ്ടെണ്ണമാണ്. അപ്പോൾ ഇത് ഈ ഏരിയ ലൈറ്റ് കൂടെ നമ്മൾ ഫിക്സ് ചെയ്യും. ഇതിൻ്റെ ഇടയിൽ ലൈറ്റാണ് അതിനൊരു സ്പേസ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഫിക്സ് ചെയ്തതിന് ശേഷം ആ ഏരിയയിൽ നമ്മൾ ഈ ഗ്യാപ്പിൽ ഇത് കറക്റ്റായിട്ട് സ്ക്രൂ ചെയ്യാം. സോറി, ഇതല്ല, ഇത് സെൻട്രലുള്ള പീസാണ്. ഇതിൻ്റെ സൈഡിലുള്ള പീസ് വേറെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ വരിക. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ സംഗതി അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ട് ഫില്ലാവും. ഓക്കെ, അപ്പോൾ ഇനി സ്ക്രൂ ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ ഇവിടെ ഫിക്സ് ആയിട്ടുണ്ട്. നമ്മൾ ബാക്കിലെ സ്ക്രൂവും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓൺ ചെയ്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള മാനുവൽ ഹോം തിയേറ്റർ, മാനുവൽ ആംപ്ലിഫയർ ഏതായാലും സിമ്പിളായിട്ട് ബ്ലൂടൂത്ത് പാനലാക്കി മാറ്റാം. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.